Hi friends, welcome to our channel Recipes Recooked. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യ വ്ലോഗിന്റെ ഇന്നലെ എല്ലാം കട്ട് ചെയ്ത് ഞാൻ ഓരോ കണ്ടെയ്നേഴ്സിലാക്കിയിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. കുക്കിങ്ങിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും ആ തണുപ്പൊക്കെ ഒന്ന് വിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി പതുക്കെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. സാമ്പാർ ചെയ്യാനായിട്ട് പരിപ്പ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസ് ഇന്നലെ അരിഞ്ഞ് വെച്ചതാണ്. ഇത് ഇന്ന് അരിയാനുള്ളതാണ്. സാമ്പാർ കുക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ സാമ്പാർ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിക്കും കൂടെ സാമ്പാർ വേണം. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ സാമ്പാർ ചെയ്യുന്നത്. അപ്പോൾ സാമ്പാർ കുക്ക് ചെയ്യാനായിട്ട് ഫസ്റ്റ് പരിപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചു. പിന്നെ മീൻ ടൈമിൽ ബാക്കിയുള്ള വെജിറ്റബിൾസ് അരിയാനുണ്ടായിരുന്നത് അരിഞ്ഞ് വെക്കുവാണ്. ഇപ്പോൾ കിച്ചടിക്കുള്ള വെണ്ടയ്ക്ക വറക്കുവാണ്. നല്ല ചൂടായ എണ്ണയിലേക്ക് അരിഞ്ഞ് വെച്ച് വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തു. കളർ മാറി തുടങ്ങി. അപ്പോൾ നമുക്ക് ചേർക്കാം. സാമ്പാർ പരിപ്പ് അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സാമ്പാർ പൊടിയും ഇട്ട് ബാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളും ഇട്ട് വേവിച്ചെടുക്കാം. മീൻവൈൽ വെള്ളരിക്ക കിച്ചടി ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളരിക്ക കുറച്ച് വെള്ളവും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. സാമ്പാറിൻ്റെ വിസിലടിച്ചു. അടുത്തതായിട്ട് ബീട്രൂട്ട് കിച്ചടിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ബാക്കി കഷ്ണങ്ങളും കൂടെ ചേർത്ത് ഒന്നുകൂടി വേവിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുത്തു. സാമ്പാർ നല്ലോണം തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് താളിച്ച് കൊടുക്കാം. താളിക്കാനായിട്ട് ഞാൻ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയാണ് ചേർത്ത് താളിക്കുന്നത്. അന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സാമ്പാറും റാഗിയുടെ ഇഡ്ഡലിയുമായിരുന്നു. അപ്പോൾ വൻപയർ വേവിക്കാനായിട്ട് വൻപയറും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിക്കുകയാണ്. ആ സമയത്ത് തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് മിക്സിയിലിട്ട് ഒരടി അടിച്ചെടുക്കുവാണ്. ചോറ് വയ്ക്കാനുള്ള അരിയാണത്. കുക്കറിലിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇൻഡക്ഷനിൽ വയ്ക്കുവാണ്. വൻപയറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അടുത്തതായിട്ട് അവിയലാണ് ചെയ്യുന്നത്. ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചക്കറി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ അതേ ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് പച്ചമാങ്ങ ഇട്ടതുകൊണ്ട് ഞാൻ പുളിവെള്ളമാണ് ചേർത്ത് അവിയലുണ്ടാക്കുന്നത്. അടുത്തതായിട്ട് കിച്ചടിയുടെ അരപ്പ് തയ്യാറാക്കാം. 3 കിച്ചടിക്കും ഒരുമിച്ചാണ് അരയ്ക്കുന്നത്. പച്ചമുളകും ഉപ്പും തേങ്ങയും ചേർത്ത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളരിക്ക കിച്ചടിക്കുള്ള വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് 2 മിനിറ്റ് കിടന്നൊന്ന് വേവണം അരപ്പ്. ശേഷം നമുക്ക് തൈര് ഉടച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അവിയൽ ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങൾ വേവുന്നേ ഉള്ളൂ. അടുത്തതായിട്ട് കിച്ചടിക്കുള്ള കട്ടി തൈരൊന്ന് ഉടച്ചെടുക്കാം. അരപ്പ് നന്നായിട്ട് വെന്തതിന് ശേഷം തൈര് ചേർത്ത് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അവിയൽ വേവുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് വെണ്ടയ്ക്ക കിച്ചടിക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. വറുത്ത വെണ്ടയ്ക്ക അരപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അരപ്പിൻ്റെ പച്ചപ്പ് മാറുന്ന വരെ ഒന്ന് കുക്ക് ചെയ്യാം. ശേഷം തൈരും ചേർത്ത് മിക്സ് ചെയ്യാം. അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ബീട്രൂട്ട് കിച്ചടിയാണ്. ബീട്രൂട്ടിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് വേവുന്നത് വരെ കുക്ക് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ ഒരു പാതി വേവായിട്ടുണ്ട്.
നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കിച്ചടി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. തൈര് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കാം. കൊച്ചുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി ചേർത്ത് ചതച്ചെടുക്കാം. ശേഷം തേങ്ങയും ചേർത്ത് മിക്സ് ചെയ്ത് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അവിയലിനുള്ള അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പും കഷ്ണങ്ങളും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരപ്പൊന്ന് വേവാനായിട്ട് 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. അപ്പോൾ അവിയലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് കിച്ചടിക്ക് താളിക്കാം. 3 കിച്ചടിക്കും ഒരുമിച്ചാണ് താളിക്കുന്നത്. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്താണ് താളിക്കുന്നത്. അവിയലിന് ശേഷം നമ്മൾ ചെയ്യുന്നത് കുമ്പളങ്ങ പുളിശ്ശേരിയാണ്. അപ്പോൾ അതിനായിട്ട് കുമ്പളങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാനായിട്ട് വയ്ക്കാം. മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള കൊച്ചുള്ളിയും വറ്റൽമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള അച്ചിങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അച്ചിങ്ങ ഒന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രം കായ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് പുളിശ്ശേരിയുടെ വിസിൽ വന്നിട്ടുണ്ട്. പുളിശ്ശേരിക്ക് ചേർക്കാനായിട്ട് മോരടിച്ചെടുക്കാം. അച്ചിങ്ങയും കായയൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ചിരിക്കുന്നത് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒന്ന് മുരിഞ്ഞെടുക്കണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് പുളിശ്ശേരിക്ക് അരയ്ക്കുവാണ്. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി ആവശ്യത്തിന് പച്ചമുളകും ചേർത്ത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കുമ്പളങ്ങയൊക്കെ പാകത്തിന് ഒട്ടും ഉടഞ്ഞു പോകാതെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. അരപ്പെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടിച്ചു വച്ചിരിക്കുന്ന തൈര് ചേർത്ത് യോജിപ്പിക്കാം. തൈര് ചേർത്തതിന് ശേഷം ഒട്ടും തിളക്കരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതി. കടുക്, ഉലുവ, ജീരകം, ഉലുവപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് പുളിശ്ശേരി താളിച്ചെടുക്കാം. അടുത്തതായിട്ട് നമ്മൾ മത്തങ്ങ എരിശ്ശേരിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് മത്തങ്ങ ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. എരിശ്ശേരിക്കുള്ള മത്തങ്ങ വേവുമ്പോഴത്തേക്കും തോരൻ സ്റ്റാർട്ട് ചെയ്യാം. ചീനച്ചട്ടിയിലേക്ക് കടുകും ഉഴുന്നുപരിപ്പും ചേർത്ത് ചൂടാക്കിയ ശേഷം കൊച്ചുള്ളി എരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ബീൻസ് ചേർത്ത് കൊടുക്കാം. ബീൻസ് നല്ലോണം വെന്തതിന് ശേഷം മാത്രമാണ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ നിന്ന് കുറച്ച് ക്യാരറ്റ് അതിൻ്റെ ഇടയ്ക്കൂടെ വീണു പോയതാണ്. ബീൻസ് നന്നായിട്ട് വേവുമ്പോഴേക്കും തോരനുള്ളത് ചതച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി എന്നിവ ആദ്യം ഒന്ന് ചതച്ചതിന് ശേഷം മാത്രം തേങ്ങ ചേർത്ത് ചതച്ചെടുക്കാം. ബീൻസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എരിശ്ശേരിക്കുള്ള അരപ്പ് അരയ്ക്കാം. വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, തേങ്ങയും ചേർത്താണ് അരച്ചെടുക്കുന്നത്. മത്തങ്ങ വെന്തതിൻ്റെ വിസിൽ വന്നു. മത്തങ്ങ എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും വറുത്ത തേങ്ങയും ചേർത്ത് താളിച്ചാണ് എരിശ്ശേരിക്ക് ചേർക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ രസമാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിൽ പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. അതിലേക്ക് രസപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കായപ്പൊടിയും ഉപ്പും ചേർക്കാം. പൊടികളുടെ എല്ലാം പച്ചപ്പ് മാറിയ ശേഷം തക്കാളിയും മല്ലിയിലയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളപ്പിക്കാം. അടുത്തത് രസത്തിന് കടുക് താളിക്കാം. കടുക്, ഉലുവ, ജീരകം, വറ്റൽമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്താണ് രസത്തിന് കടുക് താളിച്ചെടുക്കുന്നത്.
അടുത്തത് മധുരക്കറിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് പൈനാപ്പിൾ അരിഞ്ഞത്, മത്തങ്ങ, ഒരു ഏത്തപ്പഴം, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഒപ്പം തന്നെ പരിപ്പ് കറി ചെയ്യാനായിട്ട് ഒരു കുക്കറിൽ ചെറുപയർ പരിപ്പ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. പരിപ്പിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കുമ്പളങ്ങ, പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് തേങ്ങയുടെ രണ്ടാം പാലിൽ വേവിച്ചെടുക്കാം. പരിപ്പപ്പോൾ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് അരപ്പിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊട്ടും തിളയ്ക്കേണ്ട കാര്യമില്ല, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. പരിപ്പ് താളിക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് താളിച്ചെടുക്കണം. ഇനി ചെയ്യുന്നത് മധുരക്കറിക്കുള്ള ശർക്കര പാവ് കാച്ചി എടുക്കുവാണ്. ഇവിടെ ഓലനുള്ള കുമ്പളങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്തൊന്ന് 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. മധുരക്കറിക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ, കടുക്, ജീരകം, കുരുമുളക് പൊടി, വെളുത്തുള്ളി ചേർത്ത് ചതച്ചെടുക്കാം. ഇവിടെ മധുരക്കറിയുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ശേഷം ശർക്കര പാവ് കാച്ചിയത് ചേർത്ത് വഴറ്റിയെടുക്കണം. ഓലൻ്റെ രണ്ടാം പാലൊക്കെ വറ്റി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത ശേഷം തിളപ്പിക്കേണ്ട കാര്യമില്ല. ഒന്ന് ചൂടായി കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മധുരക്കറിയിൽ ശർക്കര ഒക്കെ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് ഒന്ന് പാകത്തിന് വേവിച്ചെടുക്കാം. പാൽപ്പായസം തയ്യാറാക്കാനായിട്ട് ഒരു കുക്കറിലോട്ട് 1/2 കപ്പ് ഉണക്കലരി, 1 ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്ക്, 1 കപ്പ് പഞ്ചസാര, 1/2 കപ്പ് വെള്ളം, കുറച്ച് കുങ്കുമപ്പൂവും ചേർത്ത് കൊടുക്കാം. സംഭാരം തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കൊച്ചുള്ളി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചതച്ചെടുക്കാം. ശേഷം തൈരും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടിച്ചെടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് വേവിക്കാം. മധുരക്കറി ആവശ്യത്തിന് വരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചുവന്ന മുന്തിരി ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് താളിച്ച് മധുരക്കറിയിലേക്ക് ചേർക്കാം. പാൽപ്പായസം ഏകദേശം ആയിട്ടുണ്ട്. അരിയൊക്കെ വെന്ത് പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് പാൽപ്പായസം വാങ്ങാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please do support me by subscribing to my channel Recipes Recooked. Press that like button. Please do share your valuable suggestions in the comment box. Thanks for watching.